ഹായ് ഫോക്സ്, ഞാൻ ഇന്നത്തെ യാത്ര തലശ്ശേരിയിൽ നിന്ന് തുടങ്ങട്ടെ. തലശ്ശേരി എന്ന് കേൾക്കുമ്പോൾ നമുക്കൊക്കെ അറിയാം വളരെ വലിയ പാണ്ഡികശാലകളും വ്യാപാര വ്യവഹാര കേന്ദ്രങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു മണ്ണാണ്. ലോകത്തിൻ്റെ ഏത് മുക്കിലും മൂലയിലും പോയാൽ നമുക്കൊരു തലശ്ശേരിക്കാരനെ വ്യാപാരിയായി കാണാൻ സാധിക്കും. നമുക്ക് പണ്ടൊക്കെ നമ്മളൊരു തമാശയായി പറയാറുണ്ട്, ചന്ദ്രനിൽ പോയാലും ഒരു ചായക്കടക്കാരൻ മലയാളിയെ കാണാമെന്ന്. ആ ചായക്കടക്കാരൻ തലശ്ശേരിക്കാരനായിരിക്കും എന്നുള്ളതിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. അതൊരു യാഥാർത്ഥ്യം കൂടിയാണ്. ഈ പാരമ്പര്യം, ഈ വ്യാപാര പാരമ്പര്യം ഉൾക്കൊള്ളുന്ന ഒരുപാട് എൻ്റർപ്രണേഴ്സ് ഉൾക്കൊള്ളുന്നതാണ് തലശ്ശേരി എന്ന ഈ മണ്ണ്. എസ്പെഷ്യലി എല്ലാ ഒരുപാട് യങ്സ്റ്റേഴ്സിനെ തന്നെ നമുക്ക് തലശ്ശേരിയുടെ മണ്ണിൽ നിന്നും ഫുഡ് ചെയിൻ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് കാണാം. ഇന്ന് ഞാൻ അതുപോലുള്ള ഒരു യങ് എൻ്റർപ്രണറാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇന്നത്തെ പോസിറ്റീവ് ടോക്സിലെ യാത്രയിൽ നമുക്ക് ആ വ്യക്തിത്വത്തെ പരിചയപ്പെടാം. അദ്ദേഹത്തിൻ്റെ പേരാണ് ഫസൽ റഹ്മാൻ. ഞാനിങ്ങനെ കയറി വരുമ്പോഴേ ഇങ്ങനെ കാണാം, ഇവിടെ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗാർഡനും. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 10-20 വർഷം മുമ്പായിരിക്കും ഞാൻ ഇവിടെ വന്നതായിട്ട് എൻ്റെ ഓർമ്മ ഉണ്ട്. സ്കൂളിൽ തോന്നുന്നു സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിലായിട്ട് വന്നു. അപ്പം ഞാനിങ്ങനെ ആയിരിക്കും, ഇങ്ങനെ ഒരു സംഭവം എൻ്റെ ഓർമ്മയിലില്ല. മാത്രമല്ല കുറേം കൂടി ഒരുപാട് മാറ്റങ്ങളല്ലേ. ഉമ്മാൻ്റെ തറവാടാണ് ഇത്. അപ്പം ഉമ്മാക്ക് ഈ ഗാർഡൻ ഭയങ്കര ഇഷ്ടമാണ്. ഉമ്മ എന്ന് പറഞ്ഞാൽ തന്നെ പൂവും പൂന്തോട്ടമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. ആ ഉമ്മാക്ക് ഒരു ഗിഫ്റ്റായിട്ട് ഉമ്മാൻ്റെ ചെടികളൊക്കെ ഒന്ന് കോർത്തനൊക്കെ ഒന്നിച്ച് വെച്ചു എൻ്റെ വക കുറച്ചൊരു കോൺട്രിബ്യൂഷൻ. ഈവനിങ് സ്പെൻഡ് ചെയ്യാൻ ഒരു ചെറിയൊരു പൂന്തോട്ടം. യെസ് യെസ്, അത്രയേ ഉള്ളൂ. ഞാനിങ്ങനത്തെ ഷോസുമായിട്ട് ഇങ്ങനെ പോകുന്ന സമയത്ത് പിന്നെ ഓരോ ഡൊമിനൻറ്റ് പേഴ്സണാലിറ്റിനെ കുറിച്ച് തലശ്ശേരിയിൽ എന്തൊക്കെയുണ്ട്, നമ്മുടെ നാട്ടിൽ എന്തൊക്കെ, അപ്പം അങ്ങനെ ഒരു ചെറിയൊരു ഒരു അന്വേഷണം, ഒരു യാത്ര തന്നെയാണ് ഇങ്ങനെ പല പല ആൾക്കാർ. അപ്പം അന്വേഷിക്കുമ്പോഴാണ് കുറച്ച് ആർട്ടിക്കിൾസ്, അതുപോലെ തന്നെ ഒരു വലിയൊരു ബ്രാൻഡ്. സി, ഇപ്പോൾ തലശ്ശേരിയിൽ നിന്ന് മുകളിലേക്ക് പോയ കുറേ ബ്രാൻഡ്സ് ഉണ്ട്, പക്ഷേ അതൊക്കെ ട്രഡീഷണൽ ആയിട്ടുള്ള കുറേ സംഭവങ്ങളായിട്ടാണ്. ഫുഡ് ചെയിൻസ് കുറേ ഉണ്ട്, സ്വാഭാവികമായിട്ട് നമുക്കെല്ലാം അറിയാം. പക്ഷേ എന്നാൽ ഫുഡ് ചെയിൻ തന്നെ ആണെങ്കിലും തലശ്ശേരിയുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്തൊരു ഫുഡ് കൾച്ചറുമായിട്ട് ഗ്ലോബലി വളർന്നു വരുന്ന ഒരു ബ്രാൻഡിൻ്റെ ഭാഗമാകുന്ന അതിൻ്റെ ഒരു സാരഥി ആൻഡ് ഗ്രൂപ്പ് ഓഫ് പീപ്പിൾസിനെ കൊണ്ട് നടക്കുന്ന ഒരു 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 ഗ്രൂപ്പിനെ നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാമെന്നാണ്. അതും കുറേ പറയുന്നില്ല, ഇപ്പോൾ വളരെ സേഫ് ഇൻവെസ്റ്റ്മെൻറ്റ് സ്ട്രക്ചറോട് കൂടി തന്നെ കൊണ്ടുപോകുന്ന അതിലേക്കൊക്കെ നമുക്ക് പോകണം. ആക്ച്വലി സ്കൂളിന് ശേഷം പിന്നെ ഫസൽ എങ്ങോട്ടാണ് പോയത്? ഞാൻ കോളേജ് വിദ്യാഭ്യാസത്തിന് പോയത് കോട്ടയം ചങ്ങനാശ്ശേരി. കോട്ടയം, കോട്ടയത്ത്. അവിടെ നമ്മളെ വെല്ലുപ്പ പണ്ട് പുല്ലേറ്റ് ഉമ്മർകുട്ടി എന്നറിയപ്പെടുന്ന ഒരു ബിസിനസ്മാൻ, പുള്ളി പോയിട്ട് അവിടെ സെറ്റിൽ ആയത്. പുള്ളി അവിടെ ബിസിനസ് ചെയ്ത ആളാണ്. പുള്ളി കാപ്പിക്കുരുവിൻ്റെ ബിസിനസ്സായി. ഇപ്പം ഞാൻ അവിടെ പോയി ചങ്ങനാശ്ശേരി NSS കോളേജിലാണ് പഠിച്ചത്. അതോടൊപ്പം തന്നെ അവിടുന്ന് പുള്ളിയുടെ ബിസിനസ് കാണാനും പഠിക്കാനും വെല്ലുപ്പാട് ചരിത്രം അറിയാനും ഡിഫറെന്റ് കൾച്ചറിലേക്കൊക്കെ മാറി, ഒരു ചേഞ്ച് ആയിരുന്നു. അതൊരു വലിയ ചേഞ്ച് ആയിരുന്നു. അങ്ങനെ ഒരു കൂട്ടുകെട്ടും ഭാഷ ശൈലി വ്യത്യാസവും ജനങ്ങളുടെ ജീവിത രീതി വ്യത്യാസം, ഒരുപാട് വ്യത്യാസങ്ങൾ. പൊതുവെ പുറത്തുള്ള കോളേജിൽ പഠിക്കുമ്പോൾ ഒരുപാട് നമുക്ക് പല ജിയോഗ്രഫിക്കിൽ നിന്നുള്ള ആൾക്കാരെ കിട്ടും പ്രൊഫഷണൽ വിദ്യാഭ്യാസത്തിലേക്ക് പോകുമ്പോൾ. തീർച്ചയായും, അതെ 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 അതെ. പിന്നീട് കോളേജിന് ശേഷം, പ്രൊഫഷണൽ വിദ്യാഭ്യാസത്തിന് ശേഷം കൊണ്ടായിരുന്നു? കോളേജിന് ശേഷമാണ് പിന്നെ സ്വന്തമായിട്ട് എന്തെങ്കിലും വരുമാനം ഉണ്ടാക്കണം, അതെങ്ങനെ ഏത് വഴിയിൽ നിൽക്കുള്ള ചിന്തയും ആ ഒരു ശമ്പരീസ് ഇപ്പം വന്ന ലക്ഷ്യം അറിയാനുള്ള കാര്യങ്ങൾക്കുള്ള എങ്ങനെയാണ് ആ വഴികളിലേക്കുള്ള ട്വിസ്റ്റ് കോളേജിന് ശേഷമാണ്. കോളേജിൽ പഠിക്കുന്ന കാലത്ത് തന്നെ സാമ്പത്തികമായി ഒരു പാർട്ട് ടൈം ചെയ്യാനും മറ്റുമായിട്ട് നമ്മൾ അവിടെ എറണാകുളത്തേക്ക് പിന്നെ ഞാൻ മൂവ് ചെയ്തു ചില ഹയർ സ്റ്റഡീസിനും മറ്റുമായിട്ട്. അപ്പം അതിലൂടെ ആയിരുന്നു എൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പ്. കൊച്ചിയിൽ ജോയിൻ ചെയ്തു. കൊച്ചി എന്നത് നമ്മളെ മധ്യ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു കച്ചവട സ്ഥലമാണ്. തീർച്ചയായിട്ടും അവിടെ വെച്ച് ബിസിനസ് സ്റ്റഡീസിന് പ്രാക്ടിക്കൽ സ്റ്റഡീസ് ഏറ്റവും നല്ലത്. ഇത് നമ്മളെ സ്പെഷ്യൽ ടീ ആണ്. ഇതിൽ നമ്മള് കരിഞ്ചീരകം മറ്റേ അതിന്റെ ഓയിലൊക്കെ യൂസ് ചെയ്തിട്ടില്ല. കുറച്ചുകൂടി ചൂട് പോയിട്ടുണ്ടാവും. നമ്മൾ ഗാർഡനുള്ള സമയത്ത് വെച്ചാണ് അവർ. ഞാൻ ചോദിച്ചതിന് ശേഷം നമ്മളെ കൊച്ചി കൊച്ചിയിലെ ശേഷം പിന്നെ എങ്ങോട്ടായിരുന്നു, എന്താ ഇവിടത്തേക്കാണ്? കൊച്ചിക്ക് ശേഷമാണ് ഷംബ്രീസിന്റെ ടീഷർട്ടിൽ പോസിറ്റീവ് ടോക്സ് പോസിറ്റീവ് തോട്ട്സിലേക്കാണ് നമ്മൾ പിന്നെ കൊച്ചിക്ക് ശേഷം പോയത്.
ഈ കൊച്ചി കാലഘട്ടത്തിന് ശേഷം ശരിക്കും ലൈഫിലേക്കുള്ള ഒരു വരവ്. അന്നേരം നമ്മളെ പേരൻസ് ഉണ്ട് നമ്മളെ നോക്കാൻ, അത്യാവശ്യം സപ്പോർട്ട് ചെയ്യാൻ. പിന്നീട് ഉത്തരവാദിത്തങ്ങൾ വരുന്ന സമയം അന്ന് കൊച്ചിയിൽ നിന്ന് നമ്മളെ കൊച്ചിയിൽ നിന്ന് ശേഷം ഞാൻ പിന്നീട് നാട്ടിലേക്ക് തിരിച്ചു വന്നു. അതിൻ്റെ ഇടയിലൊരു കാലം ഒരു ഗോൾഡ് ബിസിനസ് റിലേറ്റഡ് ജ്വല്ലറികളിലെ ഇതെനിക്കന്ന് ഇഷ്ടമായിരുന്നു. ഈ ഗോൾഡ് നമ്മളെ സാമ്പത്തിക സന്തുലിതാവസ്ഥ ആയി ബന്ധപ്പെട്ട ഡോളേഴ്സുമായിട്ടുള്ള ഒരു സാമീപ്യം ഇപ്പം ഗോൾഡായിട്ടാണ്. അതിൽ ഞാൻ മുൻകൈ എടുത്ത് ചെയ്തൊരു നല്ലൊരു കാര്യം, സ്വന്തത്തിൽ ഇതെങ്ങനെ ചെയ്യാം, ഈ ഓർണമെൻറ്റ് മേക്കിംഗ്, ഓൾഡ് ഗോൾഡ് പർച്ചേസ്, ഇതിൻ്റെ ഡിസൈൻ ചെയ്ത് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്ന റീറ്റെയിൽ അല്ല, അതിന് ബിഹൈൻഡ് ദ സ്ക്രീൻ, ബിഹൈൻഡ് ദ സ്ക്രീൻ ഇതെങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇത് ഗോൾഡ് വാങ്ങാൻ ആൾക്കാർ വരുന്ന കാണുന്നത് ഞാനൊരു സെയിൽസ്മാനാണ്. അപ്പോൾ സെല്ലിംഗ് ടെക്നിക്സിൽ ഏറ്റവും നല്ലത് എനിക്കിപ്പം പറയാൻ പറ്റും ജ്വല്ലറി ഫീൽഡാണ്. കാരണം ഒരു ബിസിനസ്സിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് സെയിൽസ്. ഒരു പ്രൊഡക്റ്റ് സെയിൽ നടക്കാത്തിടത്തോളം ആ ബിസിനസ് സംരംഭം വിജയിക്കില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് എനിക്കൊരു അവസരം ലഭിച്ചത്. സ്വന്തത്തിൽ ഒരാൾ ഗോൾഡ് വന്ന് തന്നു, ഞാൻ ഈ ഫീൽഡിലാണ് അറിഞ്ഞത് കൊണ്ട് ആ ഒരു ട്രസ്റ്റ് അവരൊക്കെ നമ്മളിപ്പം സ്നേഹത്തോടുകൂടി ഓർമ്മിക്കുന്നത്. അന്നേരം ഞാൻ ആലോചിച്ചു, ഒരു ജ്വല്ലറി ഉണ്ടായിട്ട് ഒരു വ്യക്തി എന്ന നിലക്ക് എൻ്റെ അടുത്ത് വരുന്നത്, പുള്ളിയുടെ ഉമ്മായിക്കൊരു സ്വർണ്ണമാല വേണമെന്നുള്ള നിലക്കാണ് പുള്ളി വന്നത്. അപ്പോൾ അന്നെയാണ് ഏൽപ്പിച്ചത്. ഞാനിത് എനിക്ക് അന്ന് എനിക്കിത് അറിയില്ല, ആ ജ്വല്ലറിയിൽ തന്നെ നിങ്ങൾ പോയിക്കോ എന്ന് പറഞ്ഞെങ്കിൽ ഞാനൊരിക്കലും അവിടെ ആ ഒരു ബിസിനസ്സിനെ കുറിച്ച് പഠിക്കില്ലായിരുന്നു. ഇത് കയ്യിൽ കൊണ്ടുവന്നപ്പോൾ ഞാൻ രണ്ട് പ്രാവശ്യം ആലോചിച്ചു, ഇതിനി എന്ത് ചെയ്യും, ഞാൻ ഈ ജ്വല്ലറി കൊടുത്ത് ചെയ്യിക്കണം അതോ അല്ല, ഇതിലെനിക്കെങ്ങനെ അയാൾക്ക് ലാഭത്തിലും എനിക്ക് ലാഭത്തിലും ആക്കാം. ജ്വല്ലറി ആകുമ്പോൾ അവർ അവിടെ ഉള്ള കറണ്ട്, എ സി, സ്റ്റാഫ് ചാർജസ് എല്ലാം ഇതിൽ പണിക്കൂലിയായിട്ടും പണിക്കുറവായിട്ടും സ്വർണത്തിൻ്റെ ഏതൊക്കെ രീതിയിൽ പ്രോഫിറ്റ് എടുക്കാൻ പറ്റും അതെനിക്ക് താല്പര്യമില്ലായിരുന്നു. ഞാൻ എന്നെ വിശ്വസിച്ച് തന്നൊരു കസ്റ്റമർ, ആ കസ്റ്റമർക്ക് തിരിച്ചങ്ങോട്ട് എന്ത് കൊടുക്കാൻ പറ്റും. അയാളൊരു ജ്വല്ലറി കൊണ്ടുപോയി ഞാൻ ആക്കിയൊരു കമ്മീഷൻ എടുക്കുന്നത് അത് അയാൾ ചെയ്യുന്ന അനീതിയാണ്. ഒരു വിശ്വസ്തനായി എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ചത് അയാൾ ഏൽപ്പിക്കുന്ന ഉമ്മാക്ക് കൊടുക്കാനാണ്, അതിലൊരു സ്നേഹമുണ്ട്. അപ്പം അവിടെ ഞാൻ ആ സ്വന്തത്തിൽ അത് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എന്ത് ചെയ്തു, എനിക്കറിയുന്ന തട്ടാനെ കൊണ്ട് അയാളെ ഡിസൈൻ പാറ്റേൺ ഞാൻ തന്നെ അയാളെ ഹെൽപ്പ് ചെയ്തു. അയാളെന്ന് തന്നത് എനിക്ക് കുറച്ച് മക്കത്തെ കല്ല് എന്ന് പറയും, ഒരു കോർണർ ടൈപ്പ് കല്ലാണ്, ഇത് വെച്ചിട്ട് ഉമ്മാക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ. ട്രഡീഷണൽ ഒരു ജ്വല്ലറി ഓൾഡ് മുസ്ലിംസ് യൂസ് ചെയ്യുന്ന ഒരു രീതിയാണ്. അപ്പം ഇത് ഞാൻ ഡയറക്ട്ലി തട്ടാൻമാർ എനിക്ക് പരിചയമുള്ളത് കൊണ്ട് അവർ മുഖേന ഞാൻ ആ ഡിസൈൻ എന്ത് ചെയ്തു, മാക്സിമം ഏറ്റവും നല്ല രീതിയിൽ അവരിൽ നിന്ന് ഡയറക്റ്റ് ഇദ്ദേഹത്തിനും കൂടി ലാഭം കിട്ടാൻ വേണ്ടി, ജ്വല്ലറിലേക്ക് വന്നാൽ അവർ പ്രോഫിറ്റ് എടുക്കും എന്നതുകൊണ്ട് ആ രീതിയിലെടുത്തു. ഇതിൻ്റെ ഗോൾഡിനെ മാറ്റിയാളെന്ന ഓൾഡ് ഗോൾഡിനെ മാറ്റി ഞാൻ നോക്കി അതിൻ്റെ പെർസെൻറ്റേജും കാര്യങ്ങളും ഞാൻ തന്നെ കാൽക്കുലേറ്റ് ചെയ്തു. ഇതിൽ നിന്ന് ഞാൻ ഒരുപാട് പഠിച്ചു, ഒരു സ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യുന്ന, അത് ഒരു ഗോൾഡ് ബിസിനസ് ആയിക്കോട്ടെ മറ്റ് ബിസിനസ്സുകളായിക്കോട്ടെ എല്ലാത്തിനും ഒരു സിസ്റ്റം ഉണ്ട്. ഈ സിസ്റ്റം ഓൾമോസ്റ്റ് സെയിം ആയിരിക്കും. അതിൽ എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിച്ചു ഇത് ഓർണമെൻ്റായി, ഈ ഓർണമെൻ്റ് എൻ്റെ കൈ കിട്ടി, ഞാനത് അതിൻ്റെ മിന്നിത്തിളങ്ങുന്ന തിളക്കം ആ പഴയ പൊന്നിൽ നിന്ന് ഒരുക്കി മാറ്റാക്കി അത് കണ്ടപ്പോൾ എൻ്റെ മനസ്സിലൊരു തിളക്കം ഉണ്ടായി, ഇതും കൊണ്ട് ഞാൻ പോവുകയാണ് ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക്, ഇത് കൊണ്ടുപോയി കൊടുക്കുന്ന ഇദ്ദേഹത്തിൻ്റെ വീട്ടിലാണ്, അപ്പം ഇയാൾക്ക് ഉമ്മായ സർപ്രൈസ് ആക്കണം. അപ്പം ഇദ്ദേഹം ഇത് തുറക്കുകയാണ്, ആ വർണ്ണപ്പകിട്ടുള്ള ബോക്സിൽ ഏറ്റവും വിലപ്പെട്ട സാധനം ഓപ്പൺ ചെയ്യാണ്. ഈ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇദ്ദേഹം നല്ലൊരു ബിസിനസ്മാനുമാണ് സെയിൽസ്മാനുമാണ്, ഇദ്ദേഹത്തിന് അറിയാം ഉമ്മായെ സന്തോഷിപ്പിക്കാൻ, അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്. അത് തുറന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഓ ഉമ്മ ഇനി ഒരു സുന്ദരി ആവുമല്ലോ എന്നുള്ളത്. ആ ഉമ്മാൻ്റെ ചിരി എൻ്റെ മനസ്സിൽ ഇപ്പോൾ ഉണ്ട്, ഒരു മോൻ്റെ പ്രസൻറ്റും എന്നെ ആ ഉമ്മാക്കറിയാം. അപ്പം അന്നേയും നോക്കിയിട്ട് ആ ഉമ്മ ഒരു മോനെ കാട്ടി ഒരു ചിരി എന്ന് ചിരിച്ച ചിരിയുണ്ട്, ആ ചിരി എന്നെ ഒരുപാട് ഈ മേഖലകളിൽ, ഇപ്പം അന്ന് തുടങ്ങിയ ആ മേഖലയാണെങ്കിലും കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ എന്ന നിലക്ക് എൻ്റെ പ്രൊഡക്റ്റ് എത്തണം എന്നതിലേക്ക് എന്നെ ഒരുപാട് ആ സാറ്റിസ്ഫാക്ഷൻ കണ്ട് ആ മോണ കാട്ടി ചിരി എന്ന് കണ്ട് ഈ മിന്നിത്തിളങ്ങുന്ന പൊന്നിൻ്റെ മുമ്പിൽ അത് കണ്ടപ്പോൾ ഉണ്ടായിരുന്ന മനസ്സിൻ്റെ ഒരു അനുഭൂതി, ആ ഒരു സന്തോഷം നമ്മൾ പല രീതിയിലും ഒരു കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ എങ്ങനെ നമ്മളെ പ്രൊഡക്റ്റിന് കൊടുക്കാം എന്നതിലേക്ക്. ബാലപാഠങ്ങൾ അല്ലേ, ബാലപാഠങ്ങളിൽ നിന്ന് കിട്ടിയ ഒരുപാട് വലിയ അറിവ്, ബാലപാഠങ്ങൾ നമ്മൾ ചെറുതായി തള്ളിക്കളയരുത് ഷംറിസെ, ബാലപാഠങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടിയ ഒരുപാട് വലിയ വിലപിടിപ്പുള്ള അമൂല്യ നിധികളാണ് ഈ നിമിഷങ്ങൾ. അപ്പോൾ ഈ ഗോൾഡ് അത് എന്നെ കുറച്ചും കൂടി ആൻസൈറ്റി കൂട്ടിയുണ്ട്. കാരണം വെച്ചാൽ ഞാൻ അറിഞ്ഞത് പിന്നെ ഫസലിലെ ഒരു ഒരു ഫുഡ് ബ്രാൻഡിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഈ ഗോൾഡിൽ നിന്ന് ഈ ഫുഡിലേക്കുള്ള ട്വിസ്റ്റ്
എന്താ അതിൻ്റെ ഒരു ഒരു മാറ്റം? അത് വളരെ നല്ല ചോദ്യമാണ്. സത്യത്തിൽ ഗോൾഡിൽ നിന്ന് ഫുഡിലേക്ക് ഒരു ട്വിസ്റ്റ് ഒന്നുമില്ല. ഗോൾഡിൽ ഇപ്പോഴും ഓപ്പർച്യൂണിറ്റീസിലേക്ക് നമ്മൾ തുടക്കം കുറിക്കുന്ന ആഗ്രഹക്കാരൻ തന്നെയാണ് ഞാൻ. ഞാൻ പറഞ്ഞ ഒരു പോയിന്റ് ശമ്പ്രി ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഏതൊരു ബിസിനസ്സിൻ്റെയും കണ്ടന്റ് നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് കസ്റ്റമറിലേക്ക് എത്തിക്കുക, അവരെ ഹാപ്പിനെസ് കാണുക, ഇത് ഏറ്റവും കൂടുതൽ സാറ്റിസ്ഫൈ ആകുന്ന ഒരു മനുഷ്യൻ ഗോൾഡിനേക്കാൾ അവൻ്റെ ഭക്ഷണത്തിലാണ്, ഫുഡിലാണ്. 100% ഗോൾഡ് കിട്ടിയിട്ടില്ലെങ്കിൽ ഒരാൾക്ക് ജീവിതത്തിൽ വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ അയാളൊരു നല്ലൊരു ഫുഡ് വിശക്കുമ്പോൾ കിട്ടിയാൽ എത്ര ഗോൾഡ് കിട്ടുന്നതിലും അയാൾ ഹാപ്പിനെസ്. എൻ്റെ ഇൻസ്പിറേഷൻ ഫുൾ ഇതിലാണ്. സൈഡിൽ സ്ട്രഗിൾസ് ഒരുപാട് ഉണ്ടായിട്ടുണ്ടാവും. സ്ട്രഗിൾസ് ഇല്ലാതെ ഒരു സ്ട്രൈവ് ആൻഡ് സ്ട്രഗിൾ, അത് ത്യാഗ പരിശ്രമം എന്നാണ് പറയാൻ. നിങ്ങൾക്ക് ത്യാഗ പരിശ്രമം ഇല്ല, അതിപ്പം ഞാനൊരാളെപ്പോലെ ഇരുന്ന് പറയേണ്ടില്ല. ഏതൊരാൾക്കും അറിയാം, ഏതൊരു ബിസിനസ് സക്സസ് ആണെങ്കിൽ ശരി, ഏതൊരു ലൈഫ് സക്സസ് ആണെങ്കിൽ, ബിസിനസ് മാത്രമല്ല ലൈഫിൽ മാനേജ് ചെയ്യുന്ന സക്സസ് ഉണ്ടല്ലോ, ഫാമിലി മാനേജിങ് ആയിക്കോട്ടെ, മറ്റ് സുഹൃത്തുക്കളുടെ ഡീൽ ചെയ്യുന്ന രീതി ആയിക്കോട്ടെ, ഇതിലൊക്കെ നമ്മൾ ഒരു ത്യാഗ പരിശ്രമം, സ്ട്രൈവ് ആൻഡ് സ്ട്രഗിൾ, ഇതില്ലാതെ സക്സസ് ഇല്ല. അങ്ങനെ പോകാം ഒരു ട്രാക്കിലൊന്നല്ലാതെ. ത്യാഗ പരിശ്രമം എന്നൊക്കെ പറഞ്ഞാൽ രണ്ട് രീതിയിലാണ്. ഒന്ന്, നമ്മുടെ പാഷൻ കംപ്ലീറ്റ് ചെയ്യൽ. രണ്ട്, നമ്മളെ രണ്ടറ്റം മുട്ടിക്കാനുള്ള കുടുംബത്തിൻ്റെ പ്രാരാബ്ദം, രണ്ടും ബാലൻസ് ചെയ്ത്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഫാമിലിയിൽ അത്യാവശ്യം എനിക്ക് തരാനുള്ളതൊക്കെ പേരൻസ് തരാൻ കഴിവ് ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഒരു സ്വന്തത്തിൽ ഇറങ്ങിയതിന് ശേഷം ഞാൻ അവരോട് ചോദിക്കാൻ നിന്നിട്ടില്ല. കാരണം അവർ പിന്നീട് അവർക്കത് ഒരു അത്രമാത്രം ഉണ്ടായിരുന്നു. ഞാൻ ജോലി കയറുമ്പോഴേക്കും നമ്മൾ ഇപ്പോൾ റിട്ടയർമെൻറ്റ് കഴിഞ്ഞിട്ട് വന്നിരുന്നു. അപ്പം ചെറിയ ചെറിയ കാര്യത്തിനൊക്കെ അവർ ചോദിക്കുന്ന പേര് എന്തുകൊണ്ട്, പിന്നെ അത് ശീലമായി മാറും. എല്ലാത്തിനും ചോദിച്ച് ചോദിച്ച് പാരൻസിൻ്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുക, അതിപ്പം ശരിയായൊരു വഴിയല്ല. അങ്ങനെ നമുക്ക് ചിന്ത വരണം. അത് വരാനുള്ള സാഹചര്യം നമ്മളെ ഫാമിലി ഉണ്ടെങ്കിലേ വരൂ. എല്ലാ സമ്പന്നത കൊണ്ട് മൂടിക്കെട്ടപ്പെട്ടതാണെങ്കിൽ അത് വരില്ല. എന്തിനും സഹായിക്കുന്ന പേരൻസ് ആണെങ്കിൽ നമുക്ക് ഒരിക്കലും ഗ്രോത്ത്. നമ്മളിപ്പം പറഞ്ഞ ഇപ്പൊ ഒരു ദാരിദ്ര്യമാണ് നമ്മളെ പിന്നീട് സമ്പന്നരാക്കുന്നത്. അതെ, അതിലും വേറെ കാര്യം, ഒറ്റക്ക് ഒരു ലൈഫ് ഏറ്റെടുക്കൽ അത് വലിയൊരു സ്ട്രൈവ് ആൻഡ് സ്ട്രഗിൾ ആണ്. ഞാനൊന്ന് സാമ്പത്തികമായിട്ട് എനിക്ക് ഒരു കമ്പനിയിൽ കയറിയ സമയത്ത് അതെനിക്ക് കൂടുതൽ എങ്ങനെ, എനിക്കിപ്പോൾ ഇത് മതി എന്ന് നിലക്കായിരുന്നെങ്കിൽ എനിക്ക് സ്ട്രൈവ് ആൻഡ് സ്ട്രഗിൾ ഇല്ലാതെ എൻ്റെ ഒരു ഭക്ഷണവും കാര്യങ്ങളും കഴിച്ച്, പക്ഷേ കൂടുതൽ നമ്മൾ നല്ല രീതിയിൽ അതിനെക്കൊണ്ട് നമുക്ക് കൂടുതൽ നല്ല ഫാമിലിക്ക് അഭിവൃദ്ധി നൽകാം, പലതും അവരെ സപ്പോർട്ട് ചെയ്യാം. അങ്ങനെയുള്ള ഭാഗം ഞാൻ എക്സ്ട്രാ ഓവർ ടൈംസ് വർക്ക് ചെയ്യും. അതെല്ലാം വേറെ പുറമേയുള്ള ബിസിനസ് നടത്തും. അന്ന് ഞാൻ എംപ്ലോയി ആയിരുന്നു ഒരു എയർപോർട്ട് കൗണ്ടറിൽ, ഹേർഡ്സ് എന്നൊരു കമ്പനി, അതുപോലെ തന്നെ പല കമ്പനിയിൽ ഞാനന്ന് എംപ്ലോയി ആയി വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ ഈ എംപ്ലോയ്മെൻറ്റ് ടൈം കഴിഞ്ഞിട്ടുള്ള സമയം എന്ത് ചെയ്യും, ഉപയോഗപ്പെടുത്തും. ഈ സമയം ഞാൻ എന്തെങ്കിലും ഒരു സെയിൽസ് റിലേറ്റഡ്, അന്ന് എനിക്ക് ഇന്ന് എനിക്കത് ഇന്നെനിക്ക് ഭാരിച്ച വെയിറ്റ് എടുത്ത് മറ്റേ മൊബൈൽ ഫോൺ റിലേറ്റഡ് ബാറ്ററീസ് മറ്റും സൗദിയിൽ നിന്ന് ഒരാൾ കൊണ്ട് സപ്ലൈ ചെയ്യും. അന്നത് കൊണ്ടുപോകുന്ന ബാഗ് ഇന്ന് ശമ്പ്രീത് പറഞ്ഞാൽ വിശ്വസിക്കാറില്ല, വേസ്റ്റ് ഇടുന്ന ബാഗില്ലേ, ഈ ചാക്ക് നമ്മൾ ദുബായിലൊക്കെ വലിയൊരു ബ്ലാക്ക് ബാഗ്, അപ്പം അതുപോലത്തെ ബാഗിലിട്ടിട്ട്, അതായത് പിച്ചക്കാരൊക്കെ പോകുന്ന പോലെ പോകാൻ ഈ ബാഗിലിട്ടിട്ട് ഇതായിട്ട്, അന്ന് ശരിക്കും പറഞ്ഞാൽ ബാഗ് വാങ്ങാൻ ഗൾഫിൽ ഫസ്റ്റ് ബിഗിനിങ് എനിക്ക് പൈസ ഉണ്ടായിരുന്നില്ല. പറഞ്ഞാൽ തരും, കാരണം അവിടെ എൻ്റെ കാരണം നല്ല ഡോക്ടറാണ്, നല്ല പ്രൊഫഷനാണ്. പക്ഷേ ഞാൻ ഈ പണിയെടുക്കുന്ന ഒരു പക്ഷേ അവരോട് പറഞ്ഞാൽ അവരെ സമ്മതിക്കില്ല, അതെന്തിനാ എനിക്ക് ഇതുപോലെ, നീ എന്തിനാ വെയിലത്ത് പോയി കഷ്ടപ്പെടുന്നു. ഇങ്ങനെയുള്ള സ്നേഹം കൊണ്ടുള്ള പൊതിയലുകൾ ഉണ്ടാകും, പക്ഷേ അത് നമുക്കത് ദോഷമായി ബാധിക്കും. ഒന്ന്, അങ്ങനെയുള്ള സിറ്റുവേഷൻ നമ്മൾ സ്വയം മാറിയിട്ട് നമ്മളായിട്ട് ടാർഗറ്റ് ഏറ്റെടുക്കാൻ, അല്ലെങ്കിൽ ആ ബോക്സിൽ പോയി നമ്മൾ നിന്ന് കൊടുത്ത് ചെയ്യാൻ. അതെ അതെ അതെ, അതിൽ ഞാനിപ്പം എൻ്റെ കൂട്ടുകാരൊക്കെ ഒരുപാട് സാധാരണ ആൾക്കാരുണ്ട്, അവർ സ്ട്രൈവ് ആൻഡ് സ്ട്രഗിൾ കണ്ട ആൾക്കാരാണ്. അപ്പം നമ്മളെല്ലാം പേരൻസിനെ ഡിപ്പെൻഡ് ചെയ്യാം. ഞാൻ ഈ ചാക്ക് എടുത്തിട്ട് പോകും ഈ ബാറ്ററി സെയിൽസിന്, ഏത് മൊബൈൽ ബാറ്ററി സെയിൽസാണ്, അപ്പം ആരെങ്കിലും കണ്ടാലോ എന്നുള്ളത് ഞാൻ ആൽച്ച, കാരണം അധ്വാനിച്ചിട്ടാണല്ലോ, അല്ലാതെ നമ്മൾ കട്ടിട്ടൊന്നുമല്ലല്ലോ. അപ്പം ഇതിട്ടിട്ട് പോകുമ്പോൾ ആൾക്കാരൊക്കെ ഇവനെന്താണ് ഒരു മറ്റേ വേസ്റ്റ് ബാഗും തോളിലിട്ടിട്ട് ഇങ്ങനെ പോകുന്നത്, കാരണം എനിക്ക് നല്ലൊരു ബാഗെന്ന് വാങ്ങിയാൽ പ്രശ്നം. പക്ഷേ അന്ന് വാങ്ങാൻ പൈസ ഉണ്ടായിരുന്നില്ല ഹോണസ്റ്റ്ലി. അപ്പം എനിക്കന്ന് ഈ ഒരു വെയിറ്റ് എടുത്ത് പോക്കൊണ്ട് എനിക്ക് പിന്നീട് ഹെർണി ഇതിൻ്റെ ഒക്കെ പ്രോബ്ലം വന്നു, കാരണം വെയിറ്റ് ഓവറായി ഫിസിക്കൽ ഇഷ്യൂസ് വന്നു, ഹെർണി സർജറി ചെയ്തു. പ്രത്യേകിച്ചിട്ട് ഈ കാലാവസ്ഥ അതിലൊക്കെ ഞാൻ വിയർത്തൊലിക്കുന്നുണ്ടാവും, അങ്ങനെ വിയർത്തൊലിച്ചിട്ട്. അതിൽ ഞാൻ മനസ്സിലാക്കി ഈ കൊണ്ടുപോയി സപ്ലൈ ചെയ്ത സാധനങ്ങൾ കൊടുക്കുമ്പോൾ എനിക്കിത് സപ്ലൈ ചെയ്യുന്ന ഒരാൾ, അയാൾ പറഞ്ഞു, മോനെ നീ ഇന്ന് ആ രണ്ട് കസ്റ്റമേഴ്സ് ഉണ്ടല്ലോ, അയാൾ പറയാണ് ആ രണ്ട് കസ്റ്റമേഴ്സിന് നീ കൊടുക്കണ്ട, ഞാൻ ഡയറക്റ്റ് കൊടുത്തോളാം. അപ്പം ഞാനിങ്ങനെ അലച്ച, ഇയാൾ ഭയങ്കര ബിസിനസ് മാനാണല്ലോ, ഞാൻ ഇയാൾ കൊണ്ടുവന്ന സാധനം കൊടുത്ത് അവിടെ നല്ല സെയിലായി, നല്ല മാർജിനാണ്. അപ്പോൾ അവിടെ ഇയാൾ ഡയറക്റ്റ് സപ്ലൈ ചെയ്തിട്ട് അങ്ങനെയുള്ള കസ്റ്റമേഴ്സിനൊക്കെ ഇയാൾ എടുക്കുകയാണ്. അനുഭവമാണ് പാഠം. ഭാരവും ഒന്നിച്ച് ഇയാളെ പ്രൊഡക്റ്റ് കൊണ്ടുപോയി ഞാനിങ്ങനെയൊക്കെയായി വിയർത്തൊലിച്ച് കൊണ്ടുപോയി അവിടെ സെയിൽ സക്സസ് ആയാലും ഇയാൾ ഞാനിനി അതായിക്കോളാം,
ആ രണ്ട് സെല്ലിനെയും ബാക്കിയുള്ള പ്രൊഡക്ടിവിറ്റി ഉള്ള സ്ഥലങ്ങളിലേക്ക് അവർ ഡയറക്റ്റ് ചെയ്യും. അത്രേ ഉള്ളൂ. അപ്പൊ ബാക്കിയുള്ള പുതിയ പുതിയ സ്ഥലങ്ങളിൽ നീ പോയിക്കോ, കാരണം പുതിയ പുതിയ സ്ഥലങ്ങൾ ഏറ്റവും നല്ലത് ഇയാൾ ഡയറക്റ്റ് സപ്ലൈ ചെയ്യും. ഞാന് അത്ര ചിന്തിക്കാനുള്ള ബുദ്ധിയും ബിസിനസ്സിലും അത്ര ഹോണസ്റ്റി ഉണ്ടായിരുന്നില്ല. നമ്മൾ പുതുമുഖക്കാരനാണ്. പക്ഷെ പിന്നീട് ചിന്തിച്ചു ഇത് ശരിയാകുന്നു. അത് കണ്ണിങ് ബിസിനസ് എന്നതിലുപരി അതൊരു അത്ര ശരിയായൊരു ബിസിനസ് രീതിയിൽ ഇത് എൻ്റെ ജീവിതത്തിൽ വരരുത്. കാരണം എനിക്കന്ന് അത്രമാത്രം വ്യസനം ഉണ്ടായി, അത് എൻ്റെ എംപ്ലോയീസിനും എൻ്റെ കമ്മിങ് ആൾക്കാർക്ക് വരരുത്. കാരണം അത്രയും സ്ട്രൈവ് ആൻഡ് സ്ട്രഗിളിലൂടെയായിരുന്നു ചാക്കും പിടിച്ച് പോയത്. അപ്പം ഈ ഇതിലൂടെ നമുക്ക് സംഭവിച്ച വേദനകളും ബുദ്ധിമുട്ടുകളും അത് അവസാനം അതിൻ്റെ ഫലം കിട്ടുന്നത് വേറെ ആളുകൾക്കും. പിന്നീട് ഞാൻ ഓൺ പ്രൊഡക്ട്സ് അല്ലെങ്കിൽ നമ്മൾ ഇതായിട്ടുള്ള ടൈ അപ്പായിട്ടുള്ള പ്രൊഡക്ട്സ് ആക്കി, അവരും കസ്റ്റമേഴ്സായിട്ട് ഡയറക്റ്റ് ലിങ്ക് ഇല്ലാത്ത രീതിയിൽ. അപ്പം അങ്ങനെയാണ് പിന്നീട് കൂടുതൽ ഇതിലെ ബിസിനസ് രീതികളിലൊക്കെ വരുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. എഫ് ആർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് നമ്മളെ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് വരുന്ന ഇതാണ്. അത് എഫ് ആർ എന്ന് പറഞ്ഞാൽ എൻ്റെ പേരുള്ള ഗ്രൂപ്പാണ്, ഫസൽ റഹ്മാൻ എഫ് ആർ ഗ്രൂപ്പ് വെഞ്ച്. ഈ ഗ്രൂപ്പിൻ്റെ അണ്ടറിൽ വരുന്നത് ഒന്ന് ഗ്രില്ലൻചിൽ എന്ന ബ്രാൻഡാണ്. അത് പ്യുവർലി ഒരു ഫുഡ് ബിസിനസ് വെഞ്ചറാണ്. ഇറ്റ്സ് ലൈക്ക് എ ഫ്രാഞ്ചൈസി ബിസിനസ്, ഫുഡ് ബിസിനസ്. ഫ്രാഞ്ചൈസി ചെയ്യുന്ന ഫുഡ് ബിസിനസ് സിസ്റ്റമാണ്. ക്വാളിറ്റി ഫുഡ് വെഞ്ചർ എന്ന് പറയാനാണ് അതിൻ്റെ കറക്റ്റ് ഇത്. രണ്ടാമത് അതിൽ വരുന്നത് സി എം കഫേ മേക്കേഴ്സ് എന്നുള്ളതാണ്. ഇത് രണ്ടും കണക്റ്റഡ് ആണ് ശംബ്രീസേ. കാരണം സി എം കഫേ മേക്കേഴ്സ് അതിൻ്റെ ഇനീഷ്യലാണ്. ഈ കഫേ മേക്കേഴ്സ്, അതായത് ഒരാൾക്കൊരു കഫേ വേണം, അയാളുടേതായ കൺസെപ്റ്റ് ആയിക്കോട്ടെ, എല്ലാം അയാൾ കൺസെപ്റ്റ് ഇല്ലാതെ ഗ്രില്ലൻചിൽ എന്ന കൺസെപ്റ്റിലാണ് അയാൾക്ക്. അതെ, കറക്റ്റ്. അപ്പം അയാളൊരു കോഫി ഷോപ്പ്, തീർച്ചയായും വളരെ നല്ല പോയിന്റ് ആണ്. വെരി ഗുഡ്, വെരി ഗുഡ്. ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം. ശംബ്രീസിൻ്റെ ഒരു സുഹൃത്ത് ഗൾഫിൽ നിന്ന് വരികയാണ്. അദ്ദേഹത്തിന് ഇവിടെ ഒരു സംരംഭം തുടങ്ങണം, ഓക്കെ, എന്റർപ്രൈനർഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പം അദ്ദേഹം പൊതുവെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഫീൽഡാണ് ഫുഡ് വെഞ്ചേഴ്സ്. ഏറ്റവും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഏറ്റവും സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരു ഫീൽഡാണ് ഫുഡ് വെഞ്ചർ. അപ്പം ആ ഒരു ഫുഡ് വെഞ്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കംപ്ലീറ്റ് സാറ്റിസ്ഫാക്ഷൻ കൊടുക്കണമെങ്കിൽ അതിൻ്റെ ഫൗണ്ടേഷൻ എന്തൊക്കെ വേണം, അതിനെന്തൊക്കെയാണ് അതിൻ്റെ സറൗണ്ടിങ്സ് വേണ്ടത്, ഇതിന് എന്തൊക്കെയാണ് ടീം സപ്പോർട്ട് വേണ്ടത്, ഇത് കംപ്ലീറ്റ് ഓർഗനൈസ് ചെയ്യുന്ന ഒരു ഫേമാണ് സി എം കഫേ മേക്കേഴ്സ് എന്ന വെഞ്ചർ. ഇത് എഫ് ആർ ഗ്രൂപ്പിൻ്റെ അണ്ടറിൽ വരുന്ന നമ്മുടെ സ്ഥാപനമാണ്. ഈ സി എം കഫേ മേക്കേഴ്സിൻ്റെ ഒരു പ്രൊഡക്റ്റാണ് ഗ്രില്ലൻചിൽ. അത് നമ്മൾ ഇതിന് കോംപ്രമൈസ് ഇല്ല. ഇപ്പം നമ്മുടെ സ്റ്റാഫിൻ്റെ നെയിൽ കട്ടിങ് തൊട്ട് ഷൂ പോളിഷ് വരെ ഡെയിലി മാനേജ്മെൻറ് ബ്രീഫിങ്ങിന് വിധേയമാക്കും പല റെസ്റ്റോറൻസും. കാരണം സ്റ്റാഫ് ഹൈജീൻ ആണെങ്കിൽ അവനുണ്ടാക്കുന്ന ഫുഡും ഹൈജീൻ ആവും. അവൻ്റെ സ്റ്റേ ഫെസിലിറ്റി ഹൈജീൻ ആണെങ്കിൽ അവനെ ഒരു പരിധിവരെ ഫുഡിലും ഹൈജീൻ ആക്കാൻ പറ്റും. മറ്റുള്ളതൊക്കെ നമ്മൾ കോംപ്രമൈസ്. ഫുഡ് കഴിക്കുമ്പോൾ നമുക്ക് നല്ല ഫ്രഷ് ഫീലിംഗ് വേണം, അവിടെ നല്ലൊരു ആംബിയൻസ് വേണം, ആ കഴിക്കാൻ തോന്നണം. അവർക്ക് നമുക്കായിരിക്കും ഫുഡ് അങ്ങനത്തെ ഒരു വൃത്തിയായിട്ട് അറ്റ്മോസ്ഫിയർ കഴിക്കാൻ ആരും ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് തന്നെ അതിൽ ഏറ്റവും കൂടുതൽ സൂക്ഷ്മത. അതിന് ഒരുപാട് നല്ല സംരംഭകർ ഉണ്ടായിട്ടും, അതെ, അത് ഒന്നിന്, അതായത് ഒരു കാര്യം, അതായത് ഏറ്റവും നല്ല സംരംഭകർ അന്ന് ഉണ്ടായിട്ടും അതിൽ ഞങ്ങളെയാണ് അവർ സെലക്ട് ചെയ്തത്. അത് എം സി സി ഗ്രൂപ്പ് പോലെ നമുക്ക് ആരെങ്കിലും തന്നാൽ, എം സി സി എന്ന് പറഞ്ഞാൽ ബിസിനസ് വാണിജ്യ വ്യവസായ ഗ്രൂപ്പുകൾ പോലെയുള്ള പ്രസ്ഥാനങ്ങളാണ് തന്നത്. നമുക്കത് കിട്ടി. പിന്നെ നമുക്ക് ഏറ്റവും ബെസ്റ്റ് ഗ്രിൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്. കൊച്ചിൻ ഹെറാൾഡ് മാഗസിനിൽ നമ്മളെക്കുറിച്ച് വന്നിട്ടുണ്ട്. പിന്നെ അത് മാത്രം, അതെ അതെ, അവർ നമ്മളെക്കുറിച്ച് അതിൽ ഏറ്റവും നല്ല ഗ്രിൽ അവാർഡ്, പിന്നെ ഏറ്റവും നല്ല നല്ലൊരു എന്റർപ്രൈനർഷിപ്പ് ഇത് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ എൻ്റെ എൻ്റർപ്രൈനർഷിപ്പ് എനിക്ക് കിട്ടിയത് എൻ്റെ മാത്രം കൈവോണ്ടല്ലോ, എൻ്റെ ടീം ഫുൾ ടൈം. നമ്മൾ ഒന്ന് നമ്മളെ കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂ നമ്മൾ ഏറ്റവും വില കൊടുത്തെടുക്കുന്നു. അവർ പറയുന്ന അഭിപ്രായങ്ങൾ നമ്മൾ ചെവി കൊടുക്കുന്നു, നമ്മൾ ഹൃദയം കൊടുക്കുന്നു, അതിൽ ചേഞ്ചസ് നമ്മൾ ഇംപ്ലിമെൻ്റ് ചെയ്യുന്നു. നമ്മളെ സ്റ്റാഫിന് അവരെ കൂട്ടായ പരിശ്രമം, അവരെ നേരത്തെ പറഞ്ഞുള്ള ത്യാഗ പരിശ്രമം, അതിന് നമ്മൾ വില കൊടുക്കുന്നു, അവരെ പ്രൊമോട്ട് ചെയ്യുന്നു. ഇതൊക്കെയാണ് ഇതിൻ്റെ ഗ്രില്ലൻചിൽ സക്സസ്. നമ്മള് ശംബ്രീസ് കേട്ടത് എനിക്ക് തോന്നുന്നു നമ്മളെ യു കെയിലെ അച്ചീവ്മെന്റ് ആണ്. അത് ലണ്ടനില് ഉള്ള ഒരു അച്ചീവ്മെന്റ് ആണ്. അതോടൊപ്പം തന്നെ ടെറി ഫലൻ എന്ന ഒരു ഇന്റർനാഷണൽ ഫുട്ബോൾ പ്ലെയർ നമ്മളെ ബ്രാൻഡ് അംബാസഡറായി വന്നു എന്നത്, അത് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയൊരു ഇങ്ങനെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത ഒരു ഇംഗ്ലീഷ് ഫുട്ബോൾ പ്ലെയർ എങ്ങനെ നിങ്ങളെ ബ്രാൻഡ് അംബാസഡറായി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. യു കെയിൽ കേരളത്തിൽ നിങ്ങൾ എങ്ങനെ എത്തി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇതിലൊക്കെ ഒന്നാമതായി നമ്മൾ താങ്ക്സ് പറയാൻ
സൃഷ്ടാവിനാണ്. അവനാണ് നമ്മളെല്ലാ വഴിയും നയിക്കുന്നതും. ദൈവ സഹായം ഒന്നാം. നമ്മളെ പരിശ്രമം ഇല്ലാതില്ല. ഒരാൾ ശ്രമിക്കുമ്പോഴാണ്, അതെ, നമ്മളെ ശ്രമത്തിനാണ് പുള്ളി പരീക്ഷണമായിട്ട് നമുക്ക് വഴികൾ എളുപ്പം തുറന്നു തരാൻ. ആ അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഒരു കഥ ഇതിൻ്റെ ഇടക്ക് പറയാം. ഒരു ഒട്ടകത്തിനെ ഒരാൾ അവിടെ വെച്ചിട്ട് പോവുകയാണ് പള്ളിയിലേക്ക് കയറാൻ. അപ്പം നമ്മുടെ പ്രവാചകൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പം പ്രവാചകൻ പറഞ്ഞു, അതിനെ കെട്ടിയിടൂ നീ എന്ന് പറഞ്ഞപ്പം അയാൾ പറഞ്ഞു, അതിനൊക്കെ പടച്ചോ നോക്കിക്കോളൂ, നമ്മളെന്തിനാണ് കെട്ടിയിടുന്നത്. പ്രവാചകൻ പറഞ്ഞു, നീ ചെയ്യേണ്ട പണി അതിനെ കെട്ടിയിടലാണ്, എന്നിട്ട് പറയാൻ പടച്ചോണ്ട് അതിനെ കാക്കാൻ. അല്ല, ഒരു പണി എടുക്കാണ്ട് പോയിട്ട് പടച്ചോം കാത്തോളെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ബാക്കി ദൈവത്തിന് തവക്കലാക്കും. അപ്പം ഈ ഒരു സിസ്റ്റം തന്നെ നമ്മൾ ചെയ്യാനിറങ്ങി അതിന് വേണ്ടി ശ്രമിച്ചാൽ ബാക്കി നമുക്ക് സൃഷ്ടാവിൽ നിന്ന് സഹായമുണ്ടാവും. ഇത് നമ്മൾ മനസ്സിലാക്കി ആറിന് ഹൃദയത്തിൽ ഉൾക്കൊണ്ട കാര്യമാണ്. അപ്പോൾ യു കെയിലേക്ക് നമ്മൾ എത്തിച്ചതിൻ്റെ പിറകിൽ എൻ്റെ കഴിവ് മാത്രമല്ല, പക്ഷെ നമ്മളെ ബ്രാൻഡ് ക്വാളിറ്റി കീപ്പിംഗ് അതിൻ്റെ പാർട്ടായിരുന്നു. എന്നെക്കുറിച്ചും നമ്മൾ ഇതിനെക്കുറിച്ചും മറന്നിട്ട് യു കെ ബേസ്ഡ് നമ്മൾ കസ്റ്റമേഴ്സ് ഇംഗ്ലീഷുകാർ യൂറോപ്യൻസ് ഒരുപാട് വരും ഗ്രീൻലാൻഡ് ചെല്ലൽ. ഈ ടൂറിസ്റ്റുകൾ, യൂറോപ്യൻസ് ടൂറിസ്റ്റുകൾ ഒരുപാട് പോകുന്ന ഏരിയ ആണ്. ഒരു ദിവസം താജിന്റെ, അത് ഏറ്റവും കൂടുതൽ ചിലപ്പം യൂറോപ്യൻസ് മാത്രമായിട്ട് ഇരിക്കുന്ന കാണാം. കാരണം രാത്രി നമ്മുടെ ഔട്ട്ലെറ്റ് കണ്ടിന്യൂ, യൂറോപ്യൻ കൾച്ചറിൽ യൂറോപ്യൻ ഫുഡ് സിസ്റ്റം ഫോളോ ചെയ്യുന്നത്, അവരെ കൾച്ചർ നമ്മൾ ഫോളോ ചെയ്യുന്നില്ല, യൂറോപ്യൻ ഫുഡ് സിസ്റ്റമാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്, സ്റ്റാൻഡേർഡ്സ് ആണ് ഫോളോ ചെയ്യുന്നത്. കൾച്ചർ വ്യത്യാസമുണ്ട്, സ്റ്റാൻഡേർഡ്സ് ഫോളോ ചെയ്യാം ഫുഡ് സിസ്റ്റം. അപ്പം ആ ഒരു സ്റ്റാൻഡേർഡ് കീപ്പിംഗ്, അത് ഹൈജീനിലും ഒക്കെ നമ്മളിത് പ്രൂവ് ചെയ്ത് ഞങ്ങൾ ജനങ്ങൾ ഞങ്ങൾക്ക് അതിനുള്ള അംഗീകാരം തന്നു, ഞങ്ങളതിൽ തൃപ്തരാണ്. അപ്പം ഇവിൽ നിന്നാണ് ബാംഗ്ലൂർ ബേസ് ചെയ്തിട്ടുള്ള എൻ്റെ ഒരു യു കെ ബിസിനസ് ചെയ്യുന്ന, ഇംഗ്ലീഷ് ആയിട്ട് ബിസിനസ് ചെയ്യുന്ന ഒരാൾ എൻ്റെ ഇത് കണ്ടിട്ട് അവർ നമ്മളെ ബ്രാൻഡും ക്വാളിറ്റിയും വന്ന് ചെക്ക് ചെയ്തു, എന്നിട്ട് അവർ ഞങ്ങളായിട്ട് കോൺട്രാക്ട് ഒഫീഷ്യലി ഓൺലൈനിൽ സൈൻ ചെയ്യുകയാണ് ചെയ്തത്. അത് നമ്മൾ നമ്മുടെ മെയിൻ മൊജിറ്റോസും മറ്റ് കുറച്ച് ഐറ്റംസാണ് അവരിപ്പം അവിടെ സെർവ് ചെയ്യുന്നത്. അതിൻ്റെ ക്വാളിറ്റിയൊക്കെ വന്ന് ചെക്ക് ചെയ്തു. അവരെങ്ങനെയാണ്, ഭയങ്കര ക്വാളിറ്റി ചെക്കിംഗ് ആണ്. നമ്മളോ അതിൽ കോംപ്രമൈസ് ഇല്ലാത്ത ആൾക്കാർ. അപ്പം നമ്മൾ തമ്മിൽ യോജിപ്പിലായി. ഞാനതിൽ വിട്ടുവീഴ്ചയില്ലാത്ത ആളാണ്, എനിക്കത് സ്ട്രിക്ട്ലി അതങ്ങനെ തന്നെ വേണം, അതിൽ ചേഞ്ചസ് ഇല്ല. അപ്പം നമ്മൾ ആ ഒരു മെനു കീപ്പിങ്ങിൽ ആ മെഷറിങ് ടൂൾസ് ഉപയോഗിക്കുന്ന സിസ്റ്റവും ഒക്കെ കണ്ടപ്പോൾ അവർക്ക് അങ്ങനെ അവരിപ്പം അത് സെർവിങ് സ്റ്റാർട്ടായി. അത് ചൈൽഡ്സ് പ്ലേ എന്നുള്ള കമ്പനിയാണ്, അവിടെ ഞങ്ങളെ കൊളോബറേറ്റഡ് ആയിട്ട് ഞങ്ങളെ ഗ്രില്ലൻചെല്ലിൻ്റെ മെനു. അതുകൊണ്ടാണ് ആൾക്കാർ പലപ്പോഴും സംബ്രീസ് പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു, കേരളത്തിൽ നിന്ന് യു കെ യൂറോപ്യൻ കൺട്രിയിലേക്ക് നമ്മൾ പ്രൊഡക്റ്റ് എത്തിയത്. അതുകൊണ്ട് അവർ അത്ഭുതത്തോടെ. ഇതോടൊപ്പം തന്നെയാണ് ടെറി ഫെലൻ എന്ന് പറഞ്ഞ മാൻ സിറ്റി, മാഞ്ചസ്റ്റർ സിറ്റിയുടെ പ്ലെയറാണ്, കേരള ബ്ലാസ്റ്റേഴ്സിനെ ഇങ്ങനെ ട്രെയിൻ ചെയ്യുന്നതിൻ്റെ ഒരു പരിശീലനം കൂടിയായിട്ടാണ് അദ്ദേഹം ഇവിടെ വന്നത്. നമ്മളായിട്ടുള്ള സുഹൃത്ത് ബന്ധം, അതിൽ പുള്ളിക്ക് തന്നെ ഇഷ്ടമായി എൻ്റെ ഫുഡും, നമ്മളെ വെഞ്ചർ ഗ്രില്ലൻചിലിൻ്റെ ഫുഡും ഇഷ്ടമായി. പുള്ളിക്ക് തന്നെ ഒരു താല്പര്യം തോന്നി, റെഗുലറായിട്ട് കണക്റ്റഡാണ്, അങ്ങനെ ഞങ്ങൾ കണക്ഷൻ വെച്ചു. പിന്നീട് പുള്ളിയുടെ ഫാമിലിയും ഒക്കെ ഞാനുമായി കണക്ഷൻ. അങ്ങനെയാണ് പുള്ളിയെ നിരന്തരം, അങ്ങനെ ഞാൻ പുള്ളിയെ കൂട്ടി ഒരു വീഡിയോ എടുത്തു, പുള്ളിയെ ഞങ്ങൾ ബ്രാൻഡ് അംബാസഡറായി, പുള്ളി തന്നെ ഞങ്ങൾ ഔട്ട്ലെറ്റ് അയർലൻഡിൽ വേണമെന്ന് പറഞ്ഞു. അപ്പം അത് കൂടുതൽ സ്നേഹബന്ധം അടുപ്പിച്ചു. അങ്ങനെ ഒരു ഒരു യൂറോപ്യൻ, ഒരു ഇൻ്റർനാഷണൽ ഫുട്ബോൾ പ്ലെയർ നമ്മളെ ഗ്രില്ലൻചെല്ലിൻ്റെ ബ്രാൻഡ് അംബാസഡറായി എന്നതാണ് അതിൻ്റെ ചുരുക്കക്കഥ. വലിയൊരു അച്ചീവ്മെൻ്റ്. അതെ അതെ. പിന്നെ ഒരു ഒരു സ്പോർട്സ്മാൻ ആകുകയാണ് ഒരു ഫുഡ് വെഞ്ചറിനെ പറ്റി ഏറ്റവും നല്ലത്. കാരണം അദ്ദേഹം ഒരു ഹെൽത്ത് കോൺഷ്യസ് ആണ്, അത് നമ്മളെ ഫുഡിനും ഒരു മാർക്കറ്റിംഗ് ആണ്. പിന്നെ ടെറീവലിനെ പോലുള്ളൊരു വ്യക്തിയൊന്നും ഫൈനാൻഷ്യലി ബെനിഫിറ്റിന് വേണ്ടിയിട്ട് അങ്ങനെ ആകുന്ന ആളുമല്ല. അദ്ദേഹമൊക്കെ കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കി ഇഷ്ടപ്പെട്ടു എങ്കിൽ മാത്രം കൂടെ കൂടുന്ന വ്യക്തിയാണ്. എനിക്കിപ്പോൾ ഇത്രയും കാലത്തെ പരിചയമുണ്ട്. സോ വെരി ഗുഡ് ക്വസ്റ്റ്യൻ. ഇന്ന് ബിസിനസ്സിന് ഏറ്റവും കൂടുതൽ വ്യാപിച്ചിരിക്കുന്ന ഒരു മാരക ഈ ബുദ്ധിമുട്ടാണ് ഈ കോവിഡ് എന്ന് തന്നെ പറയാം. നമുക്ക് ബിസിനസ്സിലാണത് പടർന്ന് പന്തലിച്ച് പിടിച്ചിരിക്കുന്നത്, മനുഷ്യ ജീവനുകളെ പോലെ തന്നെ. ഗ്രില്ലൻചിലിനെ സംബന്ധിച്ചിടത്തോളം ബിസിനസ് മറ്റ് ഔട്ട്ലെറ്റുകൾ മറ്റ് സംരംഭകർക്ക് കുറഞ്ഞതുപോലെ തന്നെ കുറഞ്ഞു, പക്ഷേ അത്രത്തോളം കുറഞ്ഞിട്ടില്ല. കാരണം മറ്റുള്ളവർക്കൊരു 60% ബിസിനസ് കുറഞ്ഞ സമയത്ത് നമുക്കൊരു 30-40% ബിസിനസ് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മളെ ടേക്ക് എവേ ബിസിനസ് കൂടി, നമ്മളെ സീറ്റിംഗ് ബിസിനസ് ആൾക്കാരെല്ലാവരും തന്നെ റെസ്ട്രിക്ഷൻസ് കാരണം വരുത്ത് കുറഞ്ഞു. പിന്നെ നമുക്ക് യൂറോപ്യൻ കസ്റ്റമേഴ്സ് കൂടുതലുള്ളത്, നമുക്ക് അവരെ വരവ് ഇല്ലാതായതോടുകൂടി അവരെ ബിസിനസ് കുറഞ്ഞു. അപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു നിങ്ങൾ കോവിഡ് 19
ഈ ഗവൺമെന്റ് ഇൻസ്ട്രക്ഷൻ പ്രകാരം ക്ലോസ് ഷട്ട്ഡൗൺ ചെയ്തതല്ലാതെ ബാക്കി എല്ലാ ദിവസങ്ങളിലും നിങ്ങൾ വർക്കിംഗ് ആയിരുന്നു തോന്നുന്നു അല്ലേ? വലിയ നമ്മൾ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. അതിൽ ചില സിറ്റുവേഷൻ ഗവൺമെന്റ് ചെമ്പറീസ് പറഞ്ഞ പോലെ തന്നെ ഉത്തരവ്പ്രകാരം ആ നിയമം പാലിച്ചു, ജനങ്ങളുടെ ആരോഗ്യം പരിഗണിക്കണം എന്ന നിലയ്ക്ക് അവരെ സേഫ്റ്റി പരിഗണിച്ച് നമ്മൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. മറ്റുള്ള ദിവസത്തിൽ നമ്മൾ ഗവൺമെന്റ് പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് വേണ്ട ഹാൻഡ് സാനിറ്റൈസും കാര്യങ്ങളും ടെമ്പറേച്ചർ ചെക്കും ചെയ്തിട്ടുള്ള സിസ്റ്റം ഫോളോ ചെയ്തു. എന്താണ് പുതിയ സംരംഭകരോട് ഇതുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്, എന്താ ഷെയർ ചെയ്യാൻ എന്താ ഉള്ളത്? ഏതൊരു ബിസിനസ്സിനും ആവശ്യം ഷംറീസ് 5 കാര്യങ്ങളാണ്. 1 ആസൂത്രണം, 2 സംഘാടനം, 3 ഉദ്യോഗവൽക്കരണം, പിന്നെ 4 കാര്യനിർവഹണം നിയന്ത്രണം. ഈ 5 കാര്യങ്ങൾ അവർ ഉൾക്കൊള്ളാൻ, അതെന്താണത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ പറഞ്ഞു, നമുക്ക് പറയാൻ എളുപ്പമാണ്, ആസൂത്രണം, സംഘാടനം, അതിൻ്റെ ഉദ്യോഗം. ആസൂത്രണം എന്ന് പറഞ്ഞാൽ പ്ലാനിംഗ് ആണ്. അത് ബിസിനസ്സിൽ നിന്ന് ലൈഫിൽ എല്ലായിടത്തും വേണം. നമ്മൾ പ്ലാനിങ് തെറ്റിപ്പോകാം, പക്ഷേ പ്ലാനിങ് ഇല്ലാതാകരുത്. പ്ലാൻ തെറ്റുന്നത് തെറ്റല്ല, പ്ലാനിങ് ഇല്ലാതാകുന്നത് അൺപ്ലാൻഡായിട്ട് അത് വളരെ വേറെ റൂട്ടിലേക്ക് നമ്മളെ നയിക്കും. 2, ആ പ്ലാനിന് വേണ്ട കാര്യങ്ങൾ. 2, ആ സംഘാടനമാണ്. സംഘാടനം എന്ന് പറഞ്ഞാൽ ഓർഗനൈസിങ് ആണ്. അതെങ്ങനെ ഓർഗനൈസ് ചെയ്യാം? നിങ്ങളുടെ അടുത്ത് ഒരു സംരംഭവുമില്ല, നിങ്ങളൊരു പ്ലാൻ ഇട്ടു എനിക്കിങ്ങനെ തുടങ്ങണം. സ്വാഭാവികമായിട്ടും 2 വേണ്ടത് എന്താണ്? ആ പ്ലാൻ എങ്ങനെ നിങ്ങൾക്ക് ഓർഗനൈസ് ചെയ്യാം, അതിൻ്റെ സംഘാടനം എങ്ങനെ നടത്താം എന്നുള്ളതാണ് 2. ഈ സംഘാടനം നടത്തുമ്പോൾ വേണ്ട 3 എന്താണ്? അതിൻ്റെ ഉദ്യോഗവൽക്കരണം, അതിൻ്റെ റിസോഴ്സിംഗ് ആണ്. റിസോഴ്സിംഗ്, ഈ ഉദ്യോഗസ്ഥന്മാർ ഇന്ന ഇന്ന പോസ്റ്റ്, ഇന്ന ഇന്ന രീതിയിൽ ഇതെങ്ങനെ അറേഞ്ച് ചെയ്യാം എന്നുള്ള അറേഞ്ച്മെൻറ്റ്സ് ആണ് നമുക്ക് 4 വേണ്ടത്. കാര്യനിർവഹണം എന്നതിനാണ് പറയുന്നത്, അതിൻ്റെ അറേഞ്ച്മെൻറ്റ് ഓർഡറിൽ ഇതെങ്ങനെ പ്ലേസ് ചെയ്യാം. ഏറ്റവും ലാസ്റ്റാണ് നിയന്ത്രണം, കൺട്രോളിങ്. ഈ സ്ട്രക്ചർ നമ്മൾ ഫോം ചെയ്ത ഈ 1 പ്ലാനിങ്ങും അതിനനുബന്ധിച്ചുള്ള ഓർഗനൈസിങ് സ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യലും പിന്നെ അതിന് വേണ്ട റിസോഴ്സ് സെറ്റിങ്ങും അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സും എങ്ങനെ നിയന്ത്രിക്കാം, കൺട്രോൾ ചെയ്യാം. ആ കൺട്രോളിങ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമെങ്കിലേ ഇതിൻ്റെ എക്സിസ്റ്റൻസേ ഉള്ളൂ. ഈ പോയിൻറ്റ്സ് അവനുണ്ടെങ്കിൽ, ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവനൊരു ബിസിനസ് സെറ്റ് ചെയ്യേണ്ടെങ്കിൽ സക്സസിനുള്ള പോസിബിലിറ്റീസ് ഒരുപാടുണ്ട്. പിന്നെ 3 സ്ട്രക്ചറിലൂടെ ഞങ്ങൾ പോയിട്ട് ആ ഫെയിലിയർ ആണെന്നുണ്ടെങ്കിൽ ആ പരാജയം, ആ വീഴ്ചയല്ല, അത് ആ വീഴ്ചയുള്ള പഠനമാണ് 6 വിജയത്തിലേക്കുള്ള ഏറ്റവും വലിയ വഴി. ഈ 5 വഴിയിലൂടെ പോയതുകൊണ്ട് അവൻ സക്സസ് ആകുന്നില്ല, പക്ഷെ സക്സസിലേക്കുള്ള വഴി ഇതാണ്. ഇതിലേക്ക് പോയാലും വീഴ്ച പറ്റാം. ഇപ്പം കോവിഡ് നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത ഇതാണ്. പുതിയ സംരംഭകർ വന്നു, ഇവരൊക്കെ ഈ എല്ലാം ഈ പ്ലാനിങ്ങും ഓർഗനൈസിങ്ങും അറേഞ്ച്മെൻറ്റ്സും അതിൻ്റെ സ്ട്രക്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യുന്നതിലും കൺട്രോൾ അൺപ്രഡിക്റ്റ്. അത് മാത്രമല്ല, ഒരു സംരംഭം തുടങ്ങി അതിൻ്റെ മുകളിലൂടെ ഇപ്പുറത്തിന് അപ്പുറത്തേക്ക് ഒരു ബ്രിഡ്ജ് വന്നു, ഇവിടെ ആരും ടച്ച് ചെയ്യുന്നില്ല, ഒരു റോഡ് ഡൈവേർഷൻ വന്നു, ഇതൊന്നും പറയാൻ പറ്റാത്ത കാര്യമാണ്. ഇതൊക്കെ അവന് ചിലപ്പം അവൻ്റെ ബിസിനസ് സംരംഭം കൈവിട്ടു പോകുന്ന സമയത്തിൽ ഇത് പഠിക്കാം. എന്താണ് FR ഗ്രൂപ്പിൻ്റെ അടുത്ത പ്ലാൻ, ഫ്യൂച്ചർ പ്ലാൻ എന്താണ്? നമ്മൾ ഇപ്പം കൊച്ചിയിൽ സക്സസ്, ബാംഗ്ലൂരിൽ, കോളാറിൽ നമ്മളെ കസ്റ്റമർ ആക്സെപ്റ്റ് ചെയ്തു. അതിൻ്റെ റിസൾട്ട് എന്ന നിലക്ക് നമ്മുടെ ഫ്യൂച്ചർ പ്ലാൻസ് ഒരുപാട് ഔട്ട്ലെറ്റുകൾ കസ്റ്റമേഴ്സ് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. അതല്ല, ഇൻവെസ്റ്റേഴ്സ് നമുക്ക് ഈ ഔട്ട്ലെറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. ഷംറീസ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗൾഫ് ഇൻവെസ്റ്റേഴ്സും, അത് മാത്രമല്ല ലോക്കൽ ഇൻവെസ്റ്റേഴ്സ്, കാരണം ലോക്കൽസാണ് കൂടുതൽ അറിയുന്നത് ഈ ബ്രാൻഡിനെ കുറിച്ചിട്ട്. അപ്പം അവർക്ക് ഫ്രാഞ്ചൈസി വേണം ഗിർലൻ ചെല്ലൻ്റെത്. ചില ആൾക്കാർ കോൺ കഫേ വേണം, CM കഫേ മേക്കേഴ്സിൻ്റെ ബ്രാൻഡ് പറഞ്ഞിട്ട്. പക്ഷേ അധികം ആൾക്കാരും ചൂസ് ചെയ്യുന്നത് ഗിർലൻ ചെല്ലൻ തന്നെയാണ്, കാരണം അതിൽ ലെസ് ഇൻവെസ്റ്റ്മെൻറ്റും മോർ പ്രോഫിറ്റും ആണ്. കാരണം ഇതിൽ ഒരുപാട് റിസോഴ്സ് നമ്മൾ യൂസ് ചെയ്യുന്നില്ല. അതെ, ഗിർലൻ ചെല്ലൻ്റെ ഒരു ഫ്ലെക്സിബിൾ മെനു ഓപ്ഷൻ ഉണ്ട്. അതായത് നിങ്ങൾ ഔട്ട്ലെറ്റ് ഒരു 250 ആയിക്കോട്ടെ, ഇനി അത് 1500 ആയിക്കോട്ടെ, 4000 ആയിക്കോട്ടെ, നമ്മളെ മെനു എന്ത് ചെയ്യും, നമ്മൾ മാനേജ് ചെയ്യും ഈ ഔട്ട്ലെറ്റിന് കണക്കായിട്ടുള്ള. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മുടെ ഒരു ഡ്രിങ്കാണ് മൊജിറ്റോസ്. ഈ മൊജിറ്റോസ് 12 ഐറ്റംസ് ഉണ്ട്. അതിപ്പം 250 ഔട്ട്ലെറ്റിലാണെങ്കിൽ അത്രയും ഐസ് സ്റ്റോറേജ് സ്പേസസും അതിനുള്ള എക്യുപ്മെൻറ്റ് സ്റ്റോറിങ്ങും നമുക്കുണ്ടാവില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും, അവിടെ മൊജിറ്റോസ് എന്ന ആ ഒരു ഐറ്റം വെച്ചിട്ട് അതിൻ്റെ നമ്പേഴ്സ് കുറക്കും. അപ്പം അത്രയും നമുക്ക് സ്റ്റോറേജ് സ്പേസ് കുറക്കാൻ പറ്റും. ഇതേപോലെ തന്നെയാണ് ഐസ്ക്രീം ഷേക്സിൻ്റെ മിൽക്ക് ഷേക്സും മറ്റും. കാരണം ഐസ്ക്രീംസിൻ്റെ സ്കൂപ്സ് ചേഞ്ചിങ് ആണ്, പല മെനു ചേഞ്ചിങ്ങും, പല ഫലൂദാസിൻ്റെ ഫ്ലേവേഴ്സ് ചേഞ്ചിങ്ങും. അപ്പം ഈ ഫലൂദ അല്ലെങ്കിൽ ഐസ്ക്രീമിൻ്റെ ഷേക്സിൻ്റെ ആ ഐറ്റം അവിടെ വെക്കും, ഈ നമ്പേഴ്സ് താഴത്തുള്ള അതിൻ്റെ കുറക്കും നമ്മൾ. അപ്പം എന്ത് ചെയ്യും, സ്പേസ് മാനേജ്മെൻ്റ് ആവും. പുതിയൊരാൾ വന്ന് അയാളുടെ ഒരു ഐഡിയയിൽ ഒന്നുമില്ലാതെ തുടങ്ങുമ്പോൾ ചിലപ്പോൾ അത് ഫെയിലിയർ ആവും. അപ്പം കൺസൾട്ടൻസ് നമ്മൾ ചെയ്തു കൊടുക്കും.
ഈ കൺസൾട്ടൻസി നമ്മൾ ഫുഡ് വെഞ്ചേഴ്സ് ആൾക്കാർ വരുന്ന ആൾക്കാർക്ക് ചെയ്ത് കൊടുക്കും. അവർ ഔട്ട്ലെറ്റ്സ് നമ്മൾ ഡെവലപ്പ് ചെയ്ത് കൊടുക്കും. ഇതൊക്കെയാണ് നമ്മളെ ഫ്യൂച്ചർ പ്ലാൻസ്. അതിൽ നമ്മളിപ്പം ഓൾറെഡി ഓണസ്റ്റ്ലി നമ്മൾ കുറച്ചൊരു ഓവർലോഡഡാണ്. കാരണം ഗില്ലൻ ചില്ല സക്സസ്സിന് ശേഷം നമ്മുടെ പല പ്രദേശങ്ങളിൽ നിന്ന് ഇപ്പം സൗദിയിൽ നമ്മൾ ഔട്ട്ലെറ്റ് ഓപ്പൺ ആക്കാനായി, യു കെയിൽ നമുക്ക് വന്ന് അവിടുന്ന് ഇപ്പം നമുക്ക് കോൾസ് വരേണ്ട, നമ്മൾ ഫുൾ വെഞ്ചർ വേണമെന്നുള്ള, ഇപ്പം അവിടെ ബിസിനസ് ഡൗൺ കോവിഡ് ഇഷ്യൂസ് ആയതുകൊണ്ട് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. മാഞ്ചസ്റ്ററിൽ വേണമെന്ന് പറഞ്ഞ് വിളിക്കുക നമ്മൾ. പിന്നെ കാലിക്കറ്റ് നടക്കാവില്ല, ഞങ്ങൾ പ്ലാൻ ചെയ്ത് ഓൾറെഡി കൺഫേം ആയിട്ടുണ്ട്. ബാലുശ്ശേരിയിൽ വർക്ക് ഓൾമോസ്റ്റ് 75% കഴിഞ്ഞു. ഇനിയുള്ളത് എടപ്പള്ളിയിലത് ഓൾമോസ്റ്റ് കഴിഞ്ഞു, ബട്ട് ഞങ്ങളിപ്പം കുറച്ചും കൂടി ഡിലേ ആയിട്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. കാരണം ഒരു ഫ്ലോ ഓഫ് കസ്റ്റമേഴ്സ് വരട്ടെ എന്ന നിലക്ക്. അപ്പം ഇതൊക്കെയാണ് ഫ്യൂച്ചർ പ്ലാൻസ്. പിന്നെ കൂടുതൽ നല്ല സ്ഥലങ്ങളിലേക്ക് നല്ല ഫുഡ് എത്തിക്കണം എന്ന ഒരു പ്ലാൻ നമുക്കുണ്ട്. അതിൻ്റെ ഭാഗമായി ഗില്ലഞ്ചിൻ്റെ ഔട്ട്ലെറ്റ്സ്, പിന്നെ അതെ, അത് നമ്മൾ അമ്പലപ്പുഴ പോലെയുള്ള സ്ഥലങ്ങൾ വരെ ഞങ്ങൾ എത്തിക്കാനും, അവിടെയും വർക്ക് കംപ്ലീറ്റ് ആയിക്കാനും ഏകദേശം. അപ്പം ഓരോ സ്ഥലങ്ങളിലും ഓരോ സ്പോട്ടിൽ ഒന്നോ രണ്ടോ ഔട്ട്ലെറ്റ്സ് എന്നുള്ള പ്ലാനാണ് നമ്മളിപ്പം ചെയ്യുന്നത്. തലശ്ശേരിയിൽ നിന്ന് ഒരു സംരംഭകം ഫുഡ് കൾച്ചറുമായി ബന്ധപ്പെട്ടിട്ട് വളർന്നു വന്ന ഒരു സംരംഭകൻ ഇത്രയും ഒരു എന്താ പറയുക ഒരു ഗ്ലോബൽ ബ്രാൻഡായി മാറി വളർന്നു വരുന്നതിന് ഒരുപാട് സന്തോഷമുണ്ട്. താങ്ക് യു. 10 years ആഫ്റ്റർ 10 years ഒന്നുകൂടെ ഇതുപോലൊരു മിഷനുമായിട്ട് ഇരിക്കാം. തീർച്ചയായും തീർച്ചയായും. അതുപോലെ തന്നെ തിരിച്ചും ഷംബ്രീസിനും ഈ ഏഷ്യാനെറ്റ് വിഷനും എല്ലാം ഈ പോസിറ്റിവിറ്റി ഇനിയും ഉണ്ടാകട്ടെ, ഈ എനർജി ഇനിയും പോസിറ്റീവായി കത്തിച്ചൊലിക്കട്ടെ. താങ്ക് യു.